ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റാവുന്ന ഒരു തക്കാളി കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. 2 തക്കാളി ഇതേപോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കഷ്ണങ്ങളുടെ ഒപ്പം നിൽക്കത്തക്ക രീതിയിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. തക്കാളി എല്ലാം നന്നായി വെന്തു വരുന്നതിനായി ഇതിനെ ഒരടപ്പ് വെച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കറിയിലേക്കുള്ള അരപ്പിനായി 1/2 കപ്പ് നാളികേരം, 1/4 ടീസ്പൂൺ ജീരകം, 1 അല്ലി വെളുത്തുള്ളി, 5 ചെറിയുള്ളി എന്നിവ 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി അരച്ചെടുക്കണം. തക്കാളി എല്ലാം നന്നായി വെന്ത് വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ചുകൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നുകൂടെ അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കണം. കറിയെല്ലാം തിളച്ചു വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. കറിയിലേക്ക് വറുത്തിടുന്നതിനായി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കണം. കടുകെല്ലാം നന്നായി പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. വറ്റൽമുളകും കറിവേപ്പിലയെല്ലാം നന്നായി മൂത്ത് വരുമ്പോൾ അതിനെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. സൂപ്പർ ടേസ്റ്റിലുള്ള കറിയാണ് കേട്ടോ ഇത്. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും.